പെങ്ങളെ പൊയ്യത്തബയിലെ മക്കാം ഉറൂസിന്റെ പരിപാടിയിൽ ഈ വിനീതന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ ഫ്രീക്കന്മാരെ, ന്യൂ ജനറേഷനുകാരെ, മോഡനിക് ഏജിൽ ജീവിക്കുന്ന പെങ്ങന്മാരെ, നിങ്ങൾക്ക് എത്ര നേരമാണ് മൊബൈലിലേക്ക് നോക്കാൻ സമയം കണ്ടെത്തുന്നത്? എത്ര നേരമാണ് ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് സമയമുള്ളത്? പോരാ, ഇപ്പൊ എല്ലാ ചില പെൺകുട്ടികൾക്കിടയിൽ വ്യാപകമായി പടർന്നിരിക്കുന്ന ഒരു വൈറലായ രോഗമാണ്. പറയാതിരിക്കാൻ കഴിയില്ല. ഈമാനുള്ള പെണ്ണാണോ ഇത് കേട്ടിട്ടെങ്കിലും മാറി നിന്നോ? എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം? കൈവെള്ളയിലുള്ള മൊബൈൽ ഫോണും എടുക്കൂ, ആ മൊബൈൽ ഫോണിന് നേരെ എങ്ങ് മുന്നിൽ വെക്കൂ. എന്നിട്ട് കൂട്ടമായിട്ട് പെൺകുട്ടികൾ, തലയിൽ തട്ടമിട്ടിട്ടുള്ള പെൺകുട്ടികൾ ഇവരിങ്ങനെ പാടുകയാണ്. ഇപ്പൊ അത്തരത്തിലുള്ള പല വീഡിയോകളും പല വാട്സപ്പിലും ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പെങ്ങളെ, നിന്റെ ആയുസ് തോന്നിവാസത്തിന് ചെലവാക്കാനുള്ളതല്ല. ഇതിനെല്ലാം പടച്ചറബിന്റെ കോടതിയിൽ ഒരു കണക്ക് പറയേണ്ടതില്ലയോ? ഈ പാട്ടും പാടിയിട്ട് വീഡിയോ, നീ വീഡിയോ എടുത്താൽ അത് എല്ലാ ഇടത്തും ഷെയർ ചെയ്യപ്പെട്ടാൽ, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എത്തിയാൽ, എല്ലാ ഫേസ്ബുക്കിലും അത് വൈറലായാൽ, പെങ്ങളെ, ഒരു അന്യ പുരുഷനും കാണിക്കാൻ പാടില്ലാത്ത നിന്റെ ആ മുഖത്തെ പലരും കണ്ടില്ലടി. അതിന് നീ കുറ്റം ചെയ്തവളായില്ലടി. നിന്നോട് വിദ്വേഷമുണ്ടായിട്ട് പറയുകയല്ല, വൈരാഗ്യമുണ്ടായിട്ട് പറയുകയല്ല. പടച്ചറപ്പിന്റെ ദീനിന്റെ നിയമങ്ങളോ പറയാതിരിക്കാൻ കഴിയില്ല. വൈദാ സാൽത്തുമോ ഹുന്ന ഫസലൂ ഹുന്ന മിൻ വറായി ഹിജാബ്. വളരെ ആവശ്യമുള്ളതിനെ പോലും, ശരിക്കും കേൾക്കണേ ഉമ്മമാരെ സഹോദരിമാരെ, വളരെ ആവശ്യമുള്ളതിനെ പോലും പുരുഷന്മാരെ, നിങ്ങളതാ അന്യ സ്ത്രീകളോട് ചോദിക്കുകയാണെങ്കിൽ പോലും നേരെ മുഖത്തോടെ മുഖം ചേർത്തി വെച്ച് ചോദിക്കണ്ട, മുഖം മുഖം നോക്കിയിട്ട് ചോദിക്കണ്ട, പരസ്പരം മുഖം നോക്കാൻ പാടില്ല. അവൾ അന്യ സ്ത്രീയാണല്ലോ, നീ അന്യ പുരുഷനാണല്ലോ. അന്യ പുരുഷൻ അന്യ പെണ്ണിലേക്ക് നോക്കിക്കൂടാ, അന്യ പെണ്ണ് അന്യ പുരുഷനിലേക്ക് നോക്കിക്കൂടാ. വളരെ അത്യാവശ്യമുള്ളതിനെ ചോദിക്കുകയാണെങ്കിൽ പോലും ഒരു മറയുടെ പിന്നിൽ നിന്നിട്ടല്ലാതെ ചോദിക്കാൻ പാടുള്ളതല്ല. പരിശുദ്ധ ഖുർആനിന്റെ നിയമമല്ലയോ? അല്ലാഹുവിന്റെ തീരുമാനമല്ലയോ? അത്രയും വലിയ ഗൗരവമുള്ള തീരുമാനമുണ്ടായിട്ട് പോലും ഉമ്മമാരെ, സഹോദരിമാരെ, സുബ്ഹാനല്ലാഹ്, വീഡിയോ എടുത്തിട്ട് പാട്ടും പാടിയിട്ട് നിങ്ങളെ തലയിൽ തട്ടവും ഇട്ടിട്ട് മുഖം പോലും മറക്കാതെ അന്യ പുരുഷന്മാരിലേക്ക് എത്തിക്കുന്നതിന്റെ അപകടം പറയേണ്ടതുണ്ടോ? പെങ്ങളെ, ഈ ടിക്ടോക്ക് നീ നിർത്താത്ത കാലത്തോളോ, ഈ മ്യൂസിക്കൽ നീ നിർത്താത്ത കാലത്തോളോ, ഈ ഡബ്ബാസ് നീ നിർത്താത്ത കാലത്തോളോ, ആർക്ക് ഇഷ്ടപ്പെട്ടാലും സാരമില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സാരമില്ല, ഒരാളെയും ഇഷ്ടപ്പെടുത്താന് പറയുകയേ അല്ല, ഒരാളെയും വേദനിപ്പിക്കാന് പറയുകയേ അല്ല. റബ്ബിന്റെ ദീനിന്റെ നിയമങ്ങൾ പറയലല്ലാതെ ഈ വിനീതന് ഒരു ലക്ഷ്യവുമില്ല. ഇന്ന് മാരകമായ രോഗങ്ങൾ പടരാനുള്ള കാരണം എന്ത്? മാനസിക പ്രയാസങ്ങൾ പടരാനുള്ള കാരണം എന്ത്? ടെൻഷനുകൾ വർദ്ധിക്കാനുള്ള കാരണം എന്ത്? പെങ്ങളെ, അതിന് കാരണം നീയാണ് കേട്ടോ.
ചെറുപ്പക്കാര, അതിന് കാരണം നീയാണ് കേട്ടോ. എന്തേ കാരണം എന്നറിയാമോ? കണ്ട് കാണുന്ന പരിഷ്കാരത്തിന്റെ ട്രെൻഡുകളെ പിന്നാലെ പോവുകയല്ലേ? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, ഏതൊരു സമുദായത്തിലും തോന്നിവാസങ്ങൾ വ്യാപിച്ച ആ സമുദായത്തിലെ മുൻകാലങ്ങൾക്കില്ലാത്ത മാരകമായ രോഗങ്ങൾ വരെ അല്ലാഹ് പടർത്തും കേട്ടോ. ഇത് പഠിപ്പിച്ച നേതാവല്ലയോ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി.